ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമസ്കാരം, വെൽക്കം ബാക്ക് ടു ബി കാസ. നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു ഷെയ്ക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഓട്സ് ഷെയ്ക്കാണ് നമ്മളുണ്ടാക്കുന്നത്. വെയ്റ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഓട്സ് ആണ് വേണ്ടത് നമുക്ക്. പിന്നെ വേണ്ടത് റോബസ്റ്റ പഴം, ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ലോ ഫാറ്റ് മിൽക്ക് ഏത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. പിന്നെ ഫ്ലാക്സ് സീഡാണ് എടുത്തിട്ടുള്ളത്. ഫ്ലാക്സ് സീഡ് നമുക്ക് പാക്കറ്റിലും ലൂസായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ഓട്സ് ഏത് ബ്രാൻഡും നമുക്ക് വാങ്ങിക്കാം. ഫ്ലാക്സ് സീഡ് വെയിലുള്ള സമയത്ത് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണിത്. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഓട്സാണ്. നമുക്ക് 4 ടേബിൾ സ്പൂണോളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഓട്സ് വേണമെങ്കിൽ ഒരുമിച്ച് നിങ്ങൾക്ക് വറുത്തിട്ട് സൂക്ഷിച്ച് വെക്കാം. അതല്ലെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് 3-4 ടേബിൾ സ്പൂൺ ഇത്ര ആവശ്യം വരുന്ന ചേർത്ത് വെക്കാം. പഴം ഞാനിവിടെ 1 എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 എണ്ണം എടുക്കാം. പിന്നെ 1/4 കപ്പ് പാൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്, 1/4 ഗ്ലാസ്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഓട്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്ലാക്സ് സീഡ് 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂണും ആക്കാം. ഫ്ലാക്സ് സീഡ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വെയ്റ്റ് ലോസിനെ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2 കപ്പ് ഷെയ്ക്ക് കിട്ടും. നമുക്ക് ഇനി അത് അളവ് കൂട്ടണമെങ്കിൽ നമുക്ക് കൂട്ടിയെടുക്കാൻ ചെയ്യാം. വെയ്റ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിത് കഴിക്കാം. നല്ല ഫില്ലിംഗ് തന്നെ ആയിരിക്കും. നല്ല തിക്കായിട്ടുള്ളൊരു ഷെയ്ക്കാണ് കേട്ടോ. പഴം ഞാൻ പറഞ്ഞു, ആവശ്യമെങ്കിൽ 2 എണ്ണം ചേർക്കാമെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു.